തുടർച്ചയായ യുഎസ് ഹൈവേ അല്ലെങ്കിലും റൂട്ട് 66 റോഡുകളുടെ അമ്മ എന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. എന്നും മോട്ടോർ യാത്രക്കാരുടെ ഒരു സ്വപ്നം ആണ് ഈ റോഡ് യാത്ര. ചിക്കാഗോയിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്കുള്ള പുരാതനമായ ഒരു റൂട്ടായിരുന്നു ഇത്. എന്നാൽ 1985 റൂട്ട് 66 ഒരു ഫെഡറൽ ഹൈവേ ആയി ഔദ്യോഗികമായി ഡീകമ്മീഷൻ ചെയ്തു. പകരം ഇന്റർസ്റ്റേറ്റ് ഹൈവേ 40 സിസ്റ്റത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി. യഥാർത്ഥ റൂട്ടിലെ ഇടവിട്ട ഭാഗങ്ങളിൽ ഇപ്പോഴും വാഹനങ്ങൾ ഓടിക്കാൻ കഴിയും. റൂട്ട് 66ലൂടെയുള്ള റോഡ് യാത്രാനുഭവം സംസ്കാരം, ചരിത്രം, പ്രകൃതി അത്ഭുതം എന്നിവയാൽ സമ്പന്നമാണ്. നിരവധി ചെറുപട്ടണങ്ങൾ, വിന്റേജ് ഗ്യാസ് സ്റ്റേഷനുകൾ, വിചിത്രമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഡൈനറുകൾ, മോട്ടലുകൾ എന്നിവ വഴിയിലുടനീളമുണ്ട്. കാലിഫോർണിയയിലെ സാന്താ മോണിക്കയിലെ ചരിത്രപ്രസിദ്ധമായ പാതയുടെ അവസാനം ഇപ്പോഴും ഒരു ജനപ്രിയ സ്ഥലമാണ്. ചരിത്രപരവും വിനോദസഞ്ചാരപരവുമായ ആവശ്യങ്ങൾക്കായി നിരവധി ഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടുകയും അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ യുഎസ് ഹൈവേ അല്ലെങ്കിലും